Welcome to Travel Lovers Ajay and Sreedevi's new vlog. Today we are exploring India's one of the greatest waterfall, that is Athirappally Water Falls. I will explain this video in English and Malayalam. Athirappally Water Falls is nicknamed as Niagra of India. We are exploring two types of views in Athirappally. One is rainy season and another one is summer season. The roads are amazing, kept well, and you will love the nature on the way. Athirappally Water Falls entry fees is 40 rupees per head. Still camera 50 rupees. From main entrance 500 meter walk to reach the falls. It will take a 10 to 15 minute walk. Athirappally Water Falls is situated in Chalakudy Panchayat of Trissur district in Kerala. The distance from Chalakudy is 32 km. From Trissur, 53 km. Nearest railway station is Chalakudy railway station. Nearest airport is Cochin International Airport. Forest lovers should explore the forest with the help of guides. ഞങ്ങൾ ആതിരപ്പള്ളി എത്തിയപ്പോൾ നല്ല അടിപൊളി മഴയാട്ടോ. ആതിരപ്പള്ളി നന്നായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നത്. നമുക്ക് ഭയങ്കര മഴയായിരുന്നു. മഴ കാരണം നല്ല വഴുക്കലുണ്ട്. നല്ല മഴയാണ്, അത് കാരണം നല്ല വഴുക്കലുമാണ്. Forest wildlife in the area includes the Asiatic elephant, tiger, leopard, bison and sambar. Plantations in the area contains teak, bamboo and eucalyptus. ഇന്ത്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. നിർഭാഗ്യം വെച്ചാൽ ഇവിടെ അത്രയും നല്ല മഴയായിരിക്കും. എങ്കിലും ആതിരപ്പള്ളി വെള്ളച്ചാട്ടം മഴയത്തുള്ളൊരു കൂട്ട് അതൊരു വെറൈറ്റി ആയിരിക്കും.
ആതിരപ്പള്ളി വെള്ളച്ചാട്ടം 25 മീറ്റർ ഉയരത്തിൽ നിന്നാണ് താഴേക്ക് പതിക്കുന്നത്. ആനമുടിയിൽ നിന്ന് ഉത്ഭവിച്ച് ഷോളയാർ കാടുകളിലൂടെ ചാലക്കുടി പുഴയിൽ എത്തിച്ചേർന്നിടത്താണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. Athirappally is the land of rivers and forest and great waterfalls. Athirappally Waterfall is the major attraction in Kerala. Athirappally Waterfall is a treat for the eyes during the monsoon season. The nearest attraction of these waterfalls are Vazhachal Waterfalls, Charpa Waterfalls, Elattumugam, Tumbur Muli, Hanging Bridge, Valpara, Malakapara and more. Need to be came over taking bath in river. There you will get a strict instructions. A nice place for family that is enjoyed mostly by children with water related fun games. There is a pine forest on top of the falls where you can sit and enjoy the beautiful view of the waterfalls. An awesome place to enjoy the beauty of natural waterfall. The real beauty can be viewed during the rainy season. The view and the feel at the bottom of the waterfall is very amazing. Evening are very pleasant. River bath was chilling. When we reached Athirappally, there is a heavy rain is going on. In this heavy raining time, lots of people are come to watch these beautiful waterfalls. ആതിരപ്പള്ളിയിൽ നല്ല അടിപൊളി മഴയാട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാനായി വന്നപ്പോൾ നല്ല അടിപൊളി മഴയാണ്. മഴയത്ത് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം അതൊരു വെറൈറ്റി ആയിരിക്കും. മഴയത്ത് പോലും അതിശക്തമായ തിരക്കാണ് കേട്ടോ. ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വന്ന മിക്കവരും മഴ കാരണം പെട്ടു. എങ്കിലും മഴയെ അവഗണിച്ചുകൊണ്ട് അവർ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാനായി ഇറങ്ങുന്ന കാഴ്ച നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം.
മഴ കണ്ടോ? മഴ എന്ത് ശക്തമായ മഴയെന്ന് നോക്ക്. ഈ മഴയെ അവഗണിച്ചുകൊണ്ട് ആൾക്കാരെല്ലാം ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാനായിട്ട് നിൽക്കുന്നത്. മഴ കണ്ടോ? ആതിരപ്പള്ളിയിൽ എന്താ മഴ! മഴയത്ത് ആതിരപ്പള്ളിയെ കാണാൻ നല്ലൊരു പ്രത്യേക ലുക്കാണ് കേട്ടോ. ആതിരപ്പള്ളി വെള്ളച്ചാട്ടം മഴയത്തൊരു സുന്ദരിയാണ് കേട്ടോ, അതീവ സുന്ദരിയാണ്. ഞങ്ങൾ രണ്ടും മഴ കൊള്ളുക. ആതിരപ്പള്ളി അടിപൊളിയാട്ടോ. ട്രാവൽ ലവേഴ്സ് അജയ് ആൻഡ് ശ്രീദേവിയുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ യാത്ര ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ വെള്ളച്ചാട്ടമായ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാനാണ്. അപ്പോൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ യാത്രയിൽ. Athirappally Water Fall is en route to tourist destination Munnar. If you are planning a vacation in Munnar, includes this in your itinerary. The river is blessed with the spectacular views of the Sholayar hills and Western Ghats. Please don't forget to subscribe our channel. Please subscribe our channel. Please press the bell button. Then you will get the notification. The forest is habitat of different species like Indian grey hornbill, Malabar pied and grey hornbill, lion-tailed macaco, etc. The river is blessed with 85 species of freshwater fish living in it. We are enjoyed very much. We very much love this place. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി പഞ്ചായത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ വെള്ളച്ചാട്ടമാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. തൃശ്ശൂരിൽ നിന്നും 53 കിലോമീറ്ററും ചാലക്കുടിയിൽ നിന്നും 32 കിലോമീറ്ററുമാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്കുള്ള ദൂരം. ആനമുടിയിൽ നിന്ന് ഉത്ഭവിച്ച് ഷോളയാർ കാടുകളിലൂടെ ചാലക്കുടി പുഴയിൽ എത്തിച്ചേരുന്നതാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഏകദേശം 25 മീറ്റർ ഉയരത്തിൽ നിന്നാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം താഴേക്ക് പതിക്കുന്നത്. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗിയുണ്ടോ? എന്ത് രസമല്ലേ, അടിപൊളിയല്ലേ, അടിപൊളി. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനടുത്തുള്ള നിബിഡ വനങ്ങളിൽ ആടർ, മലയർ തുടങ്ങിയ ആദിവാസി വിഭാഗങ്ങൾ വസിക്കുന്നുണ്ട്.
ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രവേശന ഫീസ് ഒരാൾക്ക് 30 രൂപയാണ്. പ്രധാന കവാടത്തിൽ നിന്നും ഏകദേശം 500 മീറ്ററോളം നടന്നു കഴിഞ്ഞാൽ നമുക്ക് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ പതനസ്ഥലത്തെത്താം. ഇന്ത്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടങ്ങളിലൊന്നാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനടുത്തുള്ള നിബിഡ വനങ്ങളിൽ നിരവധി പക്ഷിമൃഗാദികൾ വസിക്കുന്നുണ്ട്. ആന, കാട്ടുപോത്ത്, വെരുക്, കടുവ, കരിങ്കുരങ്ങ്, സിംഹാലം കുരങ്ങ് തുടങ്ങി നിരവധി മൃഗങ്ങളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് ഇവിടെ. നിരവധി പക്ഷികളുടെയും ആവാസ കേന്ദ്രം കൂടിയാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. വാനമ്പാടി, വേഴാമ്പൽ, കൃഷ്ണപ്പരുന്ത്, കാട്ടിലേക്കളി തുടങ്ങിയ പക്ഷികളുടെയും ആവാസ കേന്ദ്രം കൂടിയാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഇവിടെ നിരവധി വ്യത്യസ്തമായ ചിത്രശലഭങ്ങളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇന്ത്യയിലെ ഒട്ടുമിക്ക ഹിറ്റ് ചിത്രങ്ങളുടെ ലൊക്കേഷനായിട്ടുള്ള വേദിയാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഇന്ത്യൻ സിനിമയിലെ ബ്രഹ്മാണ്ഡ ഹിറ്റായ ബാഹുബലിയുടെ പ്രധാനപ്പെട്ട രംഗങ്ങളെല്ലാം ഷൂട്ട് ചെയ്ത് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലാണ്. അതുപോലെ മണിരത്നത്തിൻ്റെ ഗുരു, മലയാള സിനിമയിലെ ഒടിയനിലെ കൊണ്ടോര എന്ന ഗാനം ഇവിടെ ആതിരപ്പള്ളിയിലാണ് ഷൂട്ട് ചെയ്തത്. അതുപോലെ തന്നെ യഷിയും പിന്നെ ഞാൻ എന്ന സിനിമയിലെ ഗാനരംഗം തുടങ്ങി നിരവധി ഗാനരംഗങ്ങൾ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി നിരവധി സിനിമകളുടെ ലൊക്കേഷനായിട്ടുള്ള സ്ഥലമാണ് ആതിരപ്പള്ളി. Best time to visit Athirappally Water Falls is September to January. This place is very good for taking photos and videos. Athirappally Water Falls attracts a large number of tourists all the year. So we will come back by another amazing video. Till then, tata, bye bye. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള മനോഹരമായ വീഡിയോസ് കാണാൻ കഴിയും.